வெல்கம் டு திவ்யாஸ் பேரடைஸ். இந்த கையில் எந்த பேக்கெட்டும் நிறையவும் இந்த புளியோகரோட பேக்கெட்டானட்டும். புளியோகரே மசாலா, இதை ஒரு என்ன பறையா தமிழ்நாடோ கர்நாடகையோ ஆ சைடிலுள்ள ஃபுட்டாണ്. அப்போ பெங்களூருக்கு இது பயங்கர இந்த கோமனாണ് ഈ புளியோகரയൊക്കെ. അപ്പൊ അവിടെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ പുളിയോഗരെ അതുപോലെ എന്താ മറ്റേ അയ്യോ എന്താ മഞ്ഞക്കളറുള്ളത് എനിക്ക് കിട്ടണില്ല. അവിടെ അമ്പലത്തിൽ പ്രസാദമായിട്ട് കിട്ടും. അപ്പോൾ അവിടെ ഈ പുളിയോഗരയൊക്കെ അമ്പലത്തിൽ പ്രസാദമായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഈ പുളിയോഗരയുടെ ഒരു പാക്കറ്റ്, അതിൻ്റെ മസാലയുടെ പാക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നമുക്കിന്ന് റൈസൊക്കെ ഇട്ട് ഒന്ന് ശരിയാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുളിയോഗരയുടെ റെസിപ്പിയാണ്. റെസിപ്പി എന്ന് പറയാനൊന്നുമില്ല, സാമ്പാർ സാദം. ഞാൻ അന്ന് ഉണ്ടാക്കിയില്ലേ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ സാദം, അതുപോലെ വെറുതെ പുളിയോഗരയുടെ മസാല ഒന്ന് എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ചോറ് അതിൽ തട്ടാണ്, അത്രേ വേണ്ടു. അപ്പോൾ നമുക്കത് നോക്കാം. ആദ്യം നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിക്കാം, അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. നമുക്കപ്പോൾ എണ്ണ ഒഴിക്കണം. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിലൊക്കെ വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. ഞാൻ എന്തായാലും കുറച്ച് എണ്ണ, ഇതാ പൊടി ഒന്ന് ചൂടാവാനുള്ള എണ്ണ മാത്രമേ വേണ്ടൂ. അധികം എണ്ണയൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പൊ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പൊ നമുക്ക് ഈ പുളിയോഗരയുടെ മസാല എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ എണ്ണ ചൂടായി. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു റൈസ്, ഇത് പുളിയോഗര അല്ലാതെ പിന്നെ ചിത്രാന്നം. ചിത്രാന്നം അവിടെ അമ്പലത്തില് ബാംഗ്ലൂരൊക്കെ അമ്പലത്തിൽ കിട്ടുന്ന ഒരു പ്രസാദമാണ് ചിത്രാന്നം. അതുപോലെ തൈര് സാദം, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അവിടെ അമ്പലങ്ങളിൽ കിട്ടുക. നമ്മുടെ നാട്ടില് പായസം അപ്പം ഒക്കെ കിട്ടുക, അവിടെ ഇങ്ങനെ ഓരോ റൈസുകളാണ് കിട്ടുക. അപ്പൊ നമുക്കിത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഈ ഒരു പാക്കറ്റ് ഒരു നാളി അരിയുടെ ചോറിന്, പച്ചരി ആണെങ്കിൽ നാളി അരിയുടെ ചോറിനാണ് ഈ ഒരു പാക്കറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അതൊക്കെ കുറച്ചേ വേണ്ടു. അപ്പോൾ ഇതാണ് പൊടി മസാല, ഇതാണ് അതിൻ്റെ പുളിയോഗരയുടെ മസാല. ഓക്കെ, അപ്പൊ ഞാനിത് കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഈ സാധനം ഒക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. അപ്പൊ എങ്ങനെ ആയി വരുന്നൊന്നും എനിക്കറിയില്ല. കണ്ടോ, ഇതില് ഈ ചോളത്തിൻ്റെ ഒക്കെ ഇത് തന്നെ ഉണ്ട്. ചോളം കണ്ട ഇത്, അതെ. എത്രയാവും എന്നറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഉണ്ടാക്കിയിട്ട് പാകമൊക്കെ അപ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പൊ തൽക്കാലം നമുക്ക് കുറച്ചിടാം, അധികമായാലും ശരിയല്ല. ഓക്കെ, കുറേശ്ശെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൽക്കാലം ഇപ്പൊ ഇത് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരുപാട് അയാളുടെ കുത്തുണ്ടാവും, ശരിയാവില്ല. ഇതിങ്ങനെ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ചൂടാവും. ഞാൻ എൻ്റെ മൈക്കിൽ ശബ്ദം കുറേശ്ശെ ചിലപ്പോൾ കേൾക്കണില്ല, അപ്പോൾ അതെന്താണെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ മൈക്ക് ഇല്ലാതെ ഇപ്പം നേരിട്ടാണ് സംസാരിക്കുന്നത്. സോ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറി നമുക്ക് ചോറിട്ട് കൊടുക്കണം. കരിയാൻ നിൽക്കണ്ട പൊടി മസാല. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. മണം വരുന്നുണ്ട്, പച്ചരി ചോറാണ്. ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നത് കൂടുതലില്ല, ശരിയാവില്ല.
ഇത് പിടിച്ചില്ലെങ്കിൽ തെന്നി പോകും. പൊടി പൊടി കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കാൻ നല്ലോണം എണ്ണയിലൊക്കെ നിന്നിട്ടുണ്ട്. ഇനി വേറെ ഒന്ന് ഉപ്പ് ഇടാം. ഉപ്പ് നോക്കട്ടെ, മസാലയിൽ ഉപ്പുണ്ടോന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ ഉപ്പ് കുറച്ചിടണം, വേറെ ഒന്നും ചേർക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. കണ്ടിട്ട് ഇച്ചിരി വെള്ളം ചേർക്കണമെന്ന് എനിക്കൊരു ഡൗട്ട്. വെള്ളം ചേർത്താൽ എന്താവുമെന്ന് അറിയില്ല, കുറച്ച് ലൂസ് വേണ്ടേ. ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇവിടെ. എനിക്കിങ്ങനെ പച്ചരി ആയതുകൊണ്ട് തന്നെ നല്ല ബിരിയാണി കൂടെ വിട്ട് വിട്ട് നിൽക്കില്ല, കുറച്ച് അധികം വെന്തും തോന്നുന്നു എനിക്ക്. പക്ഷെ എനിക്ക് ഇഷ്ടമാട്ടോ അങ്ങനെ വെന്ത് കഴിഞ്ഞാല്. സാധാരണ റൈസുകളൊക്കെ അങ്ങനെ തൈര് സാധനം നല്ലോണം വെന്ത് തുടങ്ങണം. മറ്റു റൈസുകൾക്ക് അങ്ങനെ എന്തോ, എനിക്ക് നല്ല വെന്ത ഇഷ്ടം. ഉപ്പ് നമ്മൾ ആഡ് ചെയ്യണം. ഇപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇടണം കേട്ടോ. നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഞാൻ ഈ എന്റെ ഈ കിണ്ണത്തിൽ തന്നെയായിരുന്നു ചോറ്. ഞാൻ അതാണ് എന്റെ കിണ്ണത്തിലേക്ക് തന്നെ ആക്കുന്നത്. അപ്പൊ എനിക്ക് കഴിക്കാനുള്ള കാരണം ഞാനിപ്പോ എന്റെ കിണ്ണത്തിലേക്ക് ആക്കണമെന്ന് വരൂ കേട്ടോ. പ്രസന്റേഷന് വേണ്ടിയിട്ടാണെങ്കിലും എനിക്കിത്രയും മതി. ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പൊ പുളിയോഗര നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്റെ പ്ലേറ്റിലുള്ളത് ഇതാ. ഇത് നിങ്ങൾ ഇത്രയും വേകണ്ട എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും വേഗം ചോറിൽ ആ ഒരു വേവുന്ന സമയം ഒന്ന് മാറ്റി പിടിച്ചാൽ മതി. എനിക്കിവിടെ ഇത്ര നന്നായിട്ട് ഇഷ്ടമാണ്. ചൂടുണ്ട് കാരണം ഇതൊക്കെ പുളിയോഗരയുടെ മസാലയിൽ തന്നെ ഉള്ളത് കേട്ടോ. ഈ കടലയോ എന്തൊക്കെയോ ഉണ്ട്. ചൂട് ഒന്ന് ചൂടാകിയാൽ അതിനൊക്കെ സാധു എനിക്ക് തോന്നാറ്. ഉപ്പ് കുറച്ചുകൂടെ വേണം, എനിക്ക് ഉപ്പ് കുറച്ചുകൂടെ വേണം. സാധനം പുളിയോഗര പക്ഷെ അമ്പലത്തിൽ കിട്ടുന്ന അത്ര ട്രഡീഷണൽ ആ ടേസ്റ്റ് കിട്ടില്ല. ഇത് മസാലയുടെ പാക്കറ്റ് അല്ലേ, അമ്പലത്തിൽ അത് ശരിക്കും പുളി പിഴിഞ്ഞ് അങ്ങനെയൊക്കെയാന്ന് തോന്നും. ഇതതിൻ്റെ ഇൻസ്റ്റൻറ്റ് മിക്സ് മസാലയല്ലേ, അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. അമ്പലത്തിൽ കിട്ടുന്ന നല്ല സ്വാദം. അപ്പൊ പുളിയോഗര മസാല വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുക. പല നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും നമ്മുടെ ചാനലില് ഇത് ആദ്യമായിട്ടാണ്. ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എളുപ്പമാണ്, കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാവുന്നല്ലേ ഉള്ളൂ. ഉണ്ടായിക്കോളൂ, കഴിച്ചോളൂ. ഇതിനകത്ത് കടലയൊക്കെ ഉണ്ട്, നല്ല സ്വാദുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുളിയോഗര ഞാൻ മുഴുവൻ കഴിക്കട്ടോ. ഓക്കെ, ബൈ ബൈ. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ ശരി, ബൈ ബൈ.